رمضان ده حياتي، رمضان ده حياتي، سمع يا نغاتي يا رب دعاتي تقبلها عطول. رمضان ده رحمة من ربنا الأعلى، بيحل حياتنا ويفرش ورود. رمضان ده حياتي، سمع يا نغاتي. السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله، أما بعد. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ റമളാനു ശരീഫിലെ ശ്രേഷ്ഠമായ ദിവസങ്ങളിലൂടെ അനർഹമായ പ്രതിഫലങ്ങൾ സ്വയത്തമാക്കി നാം ഓരോ നോമ്പുകളും പൂർത്തീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമളാനു ശരീഫിൻ്റെ ശ്രേഷ്ഠമായ ദിനരാത്രങ്ങളൊക്കെ റബ്ബിൻ്റെ പൊരുത്തത്തിലായി ജീവിച്ച് ധന്യരാകാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാം ജീവിക്കുന്ന ചുറ്റുപാട് പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും ദുഃഖങ്ങളുടെയും ഒക്കെ 100 കഥകളിലൂടെയാണ്. ചുറ്റുഭാഗം കണ്ണോടിക്കുമ്പോൾ, വർത്തമാനകാലത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ, ധാരാളം ആകസ്മികമായ മരണങ്ങൾ നമ്മെ ദുഃഖപ്പെടുത്തിയിട്ടുണ്ട്, നാം കാണാറുണ്ട്, അനുഭവിക്കാറുണ്ട്. നമ്മുടെ ഇടയിൽ തന്നെ രോഗങ്ങളും മറ്റു പ്രയാസങ്ങളുമൊക്കെ ധാരാളം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. ക്യാൻസർ എന്ന് പറയുന്ന രോഗവും സ്ട്രോക്കും അതുപോലെ തന്നെ മറ്റു രോഗങ്ങളൊക്കെ കാണാത്ത അറിയാത്ത പുതിയ രൂപത്തിലൊക്കെ മനുഷ്യനെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കുന്നത് വളരെ നൈമിഷികമായ, വളരെ ചുരുങ്ങിയ കാലം മാത്രമേ നമുക്ക് ഈ ഭൂമിലോകത്ത് ജീവിക്കാൻ സാധ്യമാവുകയുള്ളൂ എന്ന് ഓരോ ദിവസത്തിലെയും അനുഭവങ്ങൾ നമുക്ക് തിരിച്ചറിവ് നൽകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബങ്ങളൊക്കെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച ജനസമൂഹങ്ങളിൽ ഏറ്റവും ആയുസ് കുറഞ്ഞവരാണ് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താകുന്ന നമ്മൾ. അള്ളാഹുവിൻ്റെ റസൂൽ അതിൻ്റെ സൂചകമായി നമ്മോട് അറിയിച്ചു, അഅമാറു ഉമ്മത്തി ബൈന സിത്തീൻ വസബഈൻ, എൻ്റെ സമുദായത്തിൻ്റെ ആയുസ് 60-ൻ്റെയും 70-ൻ്റെയും ഇടയിലാണെന്ന് പുന്നാര നബി തങ്ങൾ ഉണർത്തുകയാണ്. 60 വർഷക്കാലം ഈ ഭൂമിലോകത്ത് ജീവിക്കുന്ന മനുഷ്യൻ അവൻ ഈ ലോകത്ത് ജീവിക്കുന്ന ദിവസങ്ങൾ ഏകദേശം 21,000 ദിവസങ്ങളാണ്. 70 വർഷങ്ങൾ ജീവിക്കുന്ന മനുഷ്യൻ 25,500 ദിവസങ്ങളാണ്. ഇങ്ങനെ ദിവസങ്ങളെ നാം എണ്ണുമ്പോൾ നമുക്ക് വളരെ തുച്ഛമായി, വളരെ കുറവായി അനുഭവപ്പെടുകയാണ്. എല്ലാവരും 60-ൻ്റെയും ഇടയിൽ മരിക്കും എന്നല്ല ആ പറഞ്ഞതിൻ്റെ താല്പര്യം. ഏവറേജ് മനുഷ്യന്മാരുടെ ആയുസ് അത്രയേ ഉള്ളൂ എന്ന് പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുണ പറയാത്ത നാവുകൊണ്ട് 1,400 വർഷങ്ങൾക്ക് മുമ്പ് നമ്മോട് മുന്നറിയിപ്പ് നൽകിയതാണ്. ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നതിനും ക്രമീകരിക്കുന്നതിനും ധന്യമായ നിമിഷങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കുന്നതിനും വേണ്ടി ഒരു മുന്നറിയിപ്പെന്ന രൂപത്തിലാണ് പുന്നാര നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സമുദായത്തോട് ഈ മുന്നറിയിപ്പ് നൽകിയത്. നാം ചിന്തിക്കേണ്ട വലിയ ഒരു യാഥാർത്ഥ്യമാണ് ഈ വചനങ്ങൾ. നാം ചെറിയ സമയങ്ങൾ ഈ ഭൂമിലോകത്ത് ജീവിച്ച് ആ ജീവിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ലഭിക്കുന്ന വളരെ കുറച്ച് സമയങ്ങൾ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായ ഇബാദത്തുകളും അതുപോലുള്ള സൽക്രമങ്ങളൊക്കെ ചെയ്ത് അള്ളാഹു നമ്മിൽ നിന്ന് ലക്ഷ്യമാക്കുന്ന പാരത്രികമായ വിജയത്തിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്, പരിശ്രമിക്കേണ്ടതാണ്. അപ്പോൾ നാം ചിന്തിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിലോകത്ത് ജീവിച്ച മനുഷ്യന്മാർ ധാരാളമുണ്ട്. പൂർവികരായ പ്രവാചകന്മാരുടെ സമുദായങ്ങളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെയൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ പരിശുദ്ധമായ ഖുർആനും അനുബന്ധമായ
കാര്യങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത് അവരൊക്കെ ദീർഘകാലം ഈ ഭൂമിലോകത്ത് ജീവിച്ച് മരിച്ചുപോയവരാണ്. 1500 വർഷങ്ങളും 900 വർഷങ്ങളും 800 വർഷങ്ങളൊക്കെ ഈ ഭൂമിലോകത്ത് കഴിഞ്ഞുപോയ പ്രവാചക ഉമ്മത്തുകളുണ്ട് എന്ന് നമുക്ക് പറഞ്ഞു തരുമ്പോൾ അവരൊക്കെ ഈ ഭൂമിലോകത്ത് ജീവിച്ച് പ്രവർത്തിച്ചത് പരിശുദ്ധമായ പാരത്രികമായ ലോകത്തിൻ്റെ വിജയത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഒരേ ലക്ഷ്യത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന പല സമൂഹങ്ങളും പല സമുദായങ്ങളും അവർക്ക് ലഭ്യമായ കാലയളവ് തുച്ഛമായി വരുമ്പോൾ അല്ലെങ്കിൽ ചില ആളുകൾക്ക് അത് കൂടുതലായി ലഭിക്കുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള വ്യത്യാസങ്ങൾ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പരിഹരിക്കുന്നതിന് വേണ്ടി ചില മാർഗങ്ങളൊക്കെ ഈ ഉമ്മത്തിന് അല്ലാഹു തആല നിർദ്ദേശിച്ചിരിക്കുകയാണ്. പൂർവികരായ പ്രവാചകന്മാരുടെ സമുദായങ്ങൾ 1500 വർഷങ്ങളൊക്കെ ഈ ഭൂമിലോകത്ത് ജീവിച്ച് അല്ലാഹു തആല പൊരുത്തപ്പെടുന്ന നല്ല പ്രവർത്തനങ്ങളൊക്കെ പ്രവർത്തിച്ച് അവർ സ്വർഗം സ്വയത്തമാക്കുമ്പോൾ ഈ 60, 70, 40 വർഷങ്ങളൊക്കെ ഈ ഭൂമിലോകത്ത് ജീവിച്ച് അള്ളാഹുവിൻ്റെ ഇബാദത്തുകളുമായി ധന്യജീവിതം സമർപ്പിച്ച് സ്വർഗം സമ്പാദിക്കുക എന്നുള്ളത് വലിയ പ്രയാസം നിറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് പ്രത്യേകമായ ചില ദിവസങ്ങളും ചില നാളുകളും ചില സമയങ്ങളും ചില ദിവസങ്ങളൊക്കെ സ്പെഷ്യലാക്കി നൽകിയിരിക്കുകയാണ്. അത് ഈ ഉമ്മത്തിന് മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വലിയ അനുഗ്രഹമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കറിയാം പരിശുദ്ധമായ റമളാനു ശരീഫ് തന്നെ ധന്യമായ നിമിഷങ്ങളൊക്കെ ഒരുപാട് പ്രതിഫലങ്ങളൊക്കെ വാരിക്കൂട്ടേണ്ട സമയമാണ്. പാരത്രികമായ ലോകത്തെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ആകാവുന്നതിലത്ര സമ്പാദ്യങ്ങളും പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാൻ സാധിക്കുന്ന നിമിഷങ്ങളാണ് റമളാനു ശരീഫിൻ്റെ ഓരോ നിമിഷങ്ങളും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സാധാരണ ദിവസങ്ങളിൽ ഒരു നന്മക്ക് അല്ലാഹു നൽകുന്ന പ്രതിഫലം 10 പ്രതിഫലമാണ് എന്ന് ഹദീസുകളിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊരു ഏറ്റവും മിനിമമായ പ്രതിഫലമാണ്. ആ പ്രതിഫലത്തിൻ്റെ സൽക്രമം എന്ന് പറയുന്നത് തബസ്സുമുക്ക ലി വജ്ഹി അഖീക ലക സദഖ ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്റെ സഹോദരൻ്റെ മുഖത്തു നോക്കി പുഞ്ചിരിക്കുന്നത് ഒരു സ്വദഖയാണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സ്വദഖക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലം 10 പ്രതിഫലമാണ് റമളാനിന് മുമ്പ്. എന്നാൽ റമളാനിലേക്ക് നാം കാലെടുത്ത് വെക്കുമ്പോൾ അതേ സൽക്രമത്തിന് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലം 70ഉം 70,000ഉം അതിനേക്കാൾ അപ്പുറമാണെന്ന് പരിശുദ്ധമായ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഓരോരുത്തരുടെയും കൽബുകളെ അല്ലാഹു തആല സ്കാൻ ചെയ്ത് ഓരോരുത്തരുടെയും നന്മയുടെ പ്രവർത്തനങ്ങളുടെ ഇഖ്ലാസിനെ അല്ലാഹു ടാലി ചെയ്ത് അതിൻ്റെ പ്രതിഫലത്തിൻ്റെ വർധനവ് അല്ലാഹു മനുഷ്യർക്ക് നൽകുകയാണ്. ചില ആളുകൾക്ക് 70 മിനിമമായി ലഭിക്കും, ചില ആളുകൾക്ക് 70,000 ലഭിക്കും. ഹിസാബ് കയ്യും കണക്കുമില്ലാതെ കുറേ ആളുകൾക്ക് അതിനേക്കാൾ അപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. നോക്കൂ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, റമളാനല്ലാത്ത സമയത്ത് നാം ഒരു നന്മ പ്രവർത്തിച്ചപ്പോൾ നമുക്ക് 10 പ്രതിഫലം അള്ളാഹു നൽകിയെങ്കിൽ റമളാനിൽ അതേ നന്മ തന്നെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അള്ളാഹു അതിനേക്കാൾ എത്രയോ ഇരട്ടി പ്രതിഫലം നമുക്ക് നൽകുന്നു, നാം സ്വയത്തമാക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഈ ഉമ്മത്തിന് ചുരുങ്ങിയ കാലഘട്ടത്തിൽ അള്ളാഹു തആല നൽകിയ വലിയ ഔദാര്യമാണ്, അനുഗ്രഹമാണ്. ഇങ്ങനെ ഓരോ പ്രവർത്തനങ്ങളും നാം എടുത്തു പരിശോധിക്കുമ്പോൾ റമളാനു ശരീഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നന്മകൾക്ക് നൽകുന്ന പ്രതിഫലം ധാരാളമാണ് എന്ന് നാം മനസ്സിലാക്കുമ്പോൾ ആ നന്മകൾ വല്ലതും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമോ എൻ്റെ പ്രിയപ്പെട്ടവരെ? എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നത് അതൊരു വലിയ നഷ്ടമായി ചിന്തിക്കാൻ അധികം ബുദ്ധി ആവശ്യമില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഓരോ പ്രവർത്തനങ്ങൾക്കും അല്ലാഹു തആല എണ്ണമറ്റ കണക്കില്ലാതെ പ്രതിഫലം നൽകുന്ന നല്ല സമയങ്ങളാണ് റമളാനു ശരീഫിൻ്റെ ഓരോ നിമിഷങ്ങളുമെന്ന് ഞാൻ നമുക്കെല്ലാവർക്കും അറിയാം. അല്ലാഹു അത് സ്വയത്തമാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇങ്ങനെ റമളാൻ 1 മുതൽക്ക് നമ്മുടെ
പ്രതിഫലങ്ങളുടെ മടക്കിങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടു വരുമ്പോൾ ഒന്നിന് ലഭിച്ച പ്രതിഫലമല്ല രണ്ടാമത്തെ ദിവസം നമ്മൾ സ്വയത്തമാക്കുന്നത്. ഇങ്ങനെ ഓരോ ദിവസങ്ങളും നമ്മിൽ നിന്ന് കഴിഞ്ഞു പോകുമ്പോൾ, പുതിയ പുതിയ റമദാനിൻ്റെ ഓരോ ദിവസങ്ങൾ നാം സ്വയത്തമാക്കുമ്പോൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ദിവസങ്ങൾക്കും കണക്കില്ലാത്ത പ്രതിഫലങ്ങൾ നൽകി നമ്മെ സന്തോഷിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു റമദാന് കൊണ്ട് ഒരു മനുഷ്യൻ നേടിയെടുക്കുന്ന പ്രതിഫലത്തിൻ്റെ നിക്ഷേപം ധാരാളമാണ് എന്നെൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുകയാണ്. നമുക്കറിയാം, പരിശുദ്ധ റമദാനു ശരീഫിലെ അവസാനത്തെ 10 ദിവസങ്ങളൊക്കെ വളരെ ധന്യമായ നിമിഷങ്ങളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെപ്പോഴും കേൾക്കുന്നതും അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരുമാണ്. പരിശ്രമിക്കേണ്ടത് അത്യാവശ്യവുമാണ്. അങ്ങനെ റമദാനു ശരീഫിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ ഈ പ്രതിഫലത്തിൻ്റെ മടങ്ങുകൾ ധാരാളമായി നമുക്ക് ലഭിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പരിശുദ്ധ റമദാനു ശരീഫിൻ്റെ അവസാനത്തെ 10-ലാണ് ലൈലത്തുൽ ഖദർ ഉള്ളത്. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ പ്രതിഫലങ്ങൾ അള്ളാഹു കോരിവാരി നൽകുന്ന ഒരു രാത്രിയെ സംബന്ധിച്ചാണ്. അതിൻ്റെ വിശദീകരണങ്ങൾ ഇൻഷാ അള്ളാഹ് മറ്റു പ്രഭാഷണങ്ങളിൽ നമുക്ക് ശ്രവിക്കാൻ സാധിക്കും. അപ്പോൾ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ആ ഒരൊറ്റ രാത്രി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലം എത്രയോ ധാരാളമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. അപ്പോൾ ആ ഒരു ലൈലത്തുൽ ഖദർ എന്ന രാത്രിയിൽ ഒരാളൊരു ലാ ഇലാഹ ഇല്ലല്ലോ ചൊല്ലിയാൽ, ആ ലാ ഇലാഹ ഇല്ലല്ലോ ചൊല്ലിയാൽ ആ രാത്രി കൊണ്ട് അയാൾ ധാരാളം പ്രതിഫലങ്ങൾ സ്വയത്തമാക്കുകയാണ്. ഇങ്ങനെ അവരൊറ്റ രാത്രി കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണമറ്റ പ്രതിഫലങ്ങൾ നമുക്ക് ഓഫർ ചെയ്യുമ്പോൾ, 40 വർഷം ഈ ഭൂമിലോകത്ത് ജീവിച്ച മനുഷ്യൻ, 50 വർഷം ജീവിച്ച മനുഷ്യൻ, വേണ്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ച 60-ഉം 70-ഉം ആ വയസ്സുകൾക്കിടയിൽ ജീവിച്ച മനുഷ്യൻ്റെ ജീവിതത്തിൽ അള്ളാഹു തആല ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ശ്രേഷ്ഠമായൊരു രാത്രി അവന് അള്ളാഹു സംവിധാനിച്ച് നൽകുമ്പോൾ, ആ വർഷങ്ങളൊക്കെയും എത്രയോ പ്രതിഫലങ്ങളാണ് അവൻ സ്വയത്തമാക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദറിനെ സ്വയത്തമാക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഈ ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന ഈ സമുദായത്തിന് ശ്രേഷ്ഠമായ ധന്യമായ പ്രതിഫലങ്ങളുടെ കൂമ്പാരങ്ങളുമായിട്ടാണ് വിശുദ്ധമായ റമദാനു ശരീഫ് നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഓരോ ദിവസങ്ങളും വിലപ്പെട്ടതാണ്. ഓരോ ദിവസങ്ങൾ കടന്നു പോകുന്തോറും പ്രതിഫലങ്ങൾ ധാരാളമായി നമുക്ക് അള്ളാഹു തആല നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രതിഫലങ്ങളൊക്കെയും നമ്മുടെ ആയുഷ്കാലത്ത് നാം സ്വയത്തമാക്കിയിട്ടാണ് 1000-ഉം 1500 വർഷങ്ങൾ ഈ ഭൂമിലോകത്ത് ജീവിച്ച് ധന്യമായ പ്രവർത്തനങ്ങൾ ചെയ്ത് സ്വർഗം സ്വയത്തമാക്കിയവരുടെ ഇക്വാളിറ്റിയിലേക്ക്, അവരുടെ എലിജിബിലിറ്റിയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. അവരോട് ഒപ്പം എലിജിബിളാകാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സമുദായത്തിന് ഇത്രയേറെ പ്രതിഫലമുള്ള ദിവസങ്ങളും നാളുകളും സമയങ്ങളും രാത്രികളുമൊക്കെ സംവിധാനിച്ചത് എന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിമിഷങ്ങളൊക്കെ നല്ല രൂപത്തിൽ വിനിയോഗിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനും നിങ്ങളും എല്ലാവരും, ആ സമുദായങ്ങളും, കഴിഞ്ഞുപോയ എല്ലാവരും, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിലോകത്ത് അബൂന അബുൽ ബഷർ ആദൻ നബി അലൈഹിസ്സലാം മുതൽക്ക് ഖാതിബുൽ അംബിയാ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള പ്രവാചകന്മാർ മുഴുവനും, ആ പ്രവാചകന്മാരുടെ അനുയായികൾ മുഴുവനും, ഖിയാമത്ത് നാളിൻ്റെ അവസാനത്തെ ദിവസം വരെ ഉണ്ടാകുന്ന മനുഷ്യന്മാരൊക്കെയും ഈ ഭൂമിലോകത്ത് ജീവിക്കുന്നത് സ്വർഗത്തിന് വേണ്ടിയാണ്. നമുക്കറിയാം, നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം സ്വർഗം സമ്പാദിക്കുക എന്നുള്ളതാണ്. കാരണം ആ സ്വർഗത്തിലായിരുന്നു നമ്മുടെ എല്ലാവരുടെയും ജനനം. അബൂന അബുൽ ബസർ ആദൻ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയ ആരാമത്തിൽ സൃഷ്ടിച്ച്, ആ സ്വർഗീയ ആരാമത്തിൽ വെച്ച് ആദൻ നബി അലൈഹിസ്സലാമിൻ്റെ മുതുകിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തിലൂടെ തടവിയപ്പോൾ, ഭൂമിലോകത്ത് വരാനിരിക്കുന്ന മുഴുവൻ ജനങ്ങളും റബ്ബിൻ്റെ മുന്നിൽ അള്ളാഹുവിൻ്റെ ലോകത്ത് സന്നിഹിതരായി എന്ന് ചരിത്രം പറയുകയാണ്. ആ സന്നിഹിതരായ ജനങ്ങളെ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടുകയായിരുന്നു. ആ ജനങ്ങൾ മുഴുവനും അന്ന് മഹാനായ ആദൻ നബി അലിഹിസ്സലാമിൻ്റെ മുതുകിലുണ്ടായിരുന്നു. ആദൻ നബി അലിഹിസ്സലാം മുതൽക്ക് ഖിയാമത്ത് നാള്
അവസാനിക്കുന്നത് വരെ ജനിക്കാനിരിക്കുന്ന മുഴുവൻ ജനങ്ങളും ആദനബി അലൈഹിസ്സലാമിൻ്റെ മുതുകിലുണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുമ്പോൾ ആ ജനങ്ങൾ മുഴുവനും ആദ്യമായി ജീവിച്ച സ്ഥലം അത് പരിശുദ്ധമായ സ്വർഗമായിരുന്നു എന്ന് നമുക്കറിയാം. കാരണം ആദനബി അലൈഹിസ്സലാമിനെ അള്ളാഹു തആല സൃഷ്ടിച്ചതും പാർപ്പിച്ചതും സ്വർഗത്തിലായിരുന്നു. അങ്ങനെ ആ സ്വർഗത്തിലായിരുന്നു നമ്മളൊക്കെ കഴിഞ്ഞുകൂടിയത്. അതിൻ്റെ അർത്ഥം നമ്മുടെ തറവാട് സ്വർഗമായിരുന്നു എന്നാണ്. ആ സ്വർഗത്തിൽ ഒരു ദൗർബല്യ നിമിഷത്തിൽ അബൂനാബുൽ ബസർ ആദനബി അലിഹിസ്സലാം നമ്മുടെ വാപ്പ സ്വർഗത്തിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നു. വളരെ പ്രയാസപ്പെട്ട് ദുഃഖകരമായ ഒരു വരവായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. അങ്ങനെ വളരെ ദുഃഖവും പ്രയാസവും വേദനയും അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രകടിപ്പിച്ച ആദനബി അലിഹിസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ സാന്ത്വനത്തിൻ്റെ മന്ത്രം ഫഇമ്മാ യതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫല ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല വേദനയോടെ പ്രയാസത്തോടെ സ്വർഗീയ ആരാമത്തിൻ്റെ പടികളിറങ്ങുമ്പോൾ, കാരണം സ്വർഗമെന്ന് പറയുന്നത് സുഭിക്ഷതയുടെ നാളുകളായിരുന്നു, അനുഗ്രഹത്തിൻ്റെ നാളുകളും ആർഭാടത്തിൻ്റെ നാളുകളാണ്. മനുഷ്യൻ ആഗ്രഹിക്കുന്നത് മുഴുവനും അള്ളാഹു തആല നൽകുന്ന വലിയ സന്തോഷങ്ങളുടെ ദിനരാത്രങ്ങളായിരുന്നു സ്വർഗത്തിലുണ്ടായിരുന്നത് ആദനബി അലൈഹിസ്സലാമിന്. ആ സന്തോഷങ്ങളൊക്കെ താൽക്കാലികമായി നഷ്ടപ്പെടുന്നു എന്ന ബോധത്തോടെ മഹാനായ ആദനബി അലൈഹിസ്സലാം അതീവ ദുഃഖം അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രകടമാക്കിയെന്ന് തഫ്സീറുകൾ രേഖപ്പെടുത്തുകയാണ്. ആ ദുഃഖത്തിൻ്റെ അളവ് മനസ്സിലാക്കി അള്ളാഹു തആല ആദനബി അലൈഹിസ്സലാമും, ഒരു വേള ആദനബി അലൈഹിസ്സലാമിൻ്റെ മുതുകിലുള്ള ഞാനും നിങ്ങളുമൊക്കെ കഠിനമായ ദുഃഖവും വേദനയും റബ്ബിൻ്റെ മുന്നിൽ പ്രകടമാക്കിയിട്ടുണ്ട്. കാരണം സ്വർഗീയ ആരാമത്തിൽ നിന്നുള്ള പോക്കാണ്. അതുകൊണ്ട് വേദനയോടുകൂടെ പടിയിറങ്ങുന്ന ഞാനും നിങ്ങളും ആദനബി അലൈഹിസ്സലാം എല്ലാം അള്ളാഹുവിൻ്റെ മുന്നിൽ ആ ദുഃഖം രേഖപ്പെടുത്തിയപ്പോൾ അള്ളാഹു ആദനബി അലൈഹിസ്സലാമിനോടും മുതുകിലുള്ള എന്നോടും നിങ്ങളോടൊക്കെ പറഞ്ഞ വർത്തമാനമാണ് എൻ്റെ സന്മാർഗത്തിൻ്റെ ദീപശിഖയുമായി എൻ്റെ പ്രവാചകന്മാർ ഭൂമി ലോകത്ത് വരുമ്പോൾ അവരുടെ സുന്ദരമായ വഴികൾ, സുന്ദരമായ മാർഗങ്ങൾ ആരെങ്കിലും സ്വയത്തമാക്കിയാൽ ഫലാ ഖൗഫുൻ അലൈഹിം വലാ യഹ്സനൂൻ, അവർക്ക് പിന്നെ ദുഃഖിക്കേണ്ടി വരില്ല, പ്രയാസപ്പെടേണ്ടതില്ല. ഈ ദുഃഖവും പ്രയാസവുമൊക്കെ നൈമിഷികമാണ്. ഈ സ്വർഗത്തിൻ്റെ പടി കയറി വരാൻ വിഷമിക്കേണ്ടതില്ല. അള്ളാഹുവിൻ്റെ സുന്ദരമായ ഹിദായത്ത് എന്ന മാർഗം അവലംബിച്ചാൽ പരിശുദ്ധമായ സ്വർഗമെന്ന് നമ്മുടെ നഷ്ടപ്പെട്ട തറവാട് വീണ്ടെടുക്കാൻ പ്രയാസമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ന് അറിയിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മൾ ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്നത് നമ്മുടെ നഷ്ടപ്പെട്ട തറവാട് വീണ്ടെടുക്കാൻ വേണ്ടിയാണ്. ആ നഷ്ടപ്പെട്ട തറവാട് വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമശാലയാണ് ഭൗതികമായ ഈ ലോകം. ഈ ലോകത്ത് നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ നന്മകളും എല്ലാ വാക്കുവർത്തമാനങ്ങളും എല്ലാ ഇടപെടലുകളും എല്ലാം ആ സ്വർഗം നമുക്ക് സമ്പാദിക്കാനുള്ളതാണ്. കാരണം നമുക്ക് നമ്മുടെ ദൗർബല്യ നിമിഷത്തിൽ നഷ്ടപ്പെട്ടു പോയ ആ സ്വർഗീയ ആരാമത്തിൻ്റെ പടികൾ ധൈര്യസമേതം കടന്ന് ചെല്ലണം, പടികൾ കയറി പോകണം. പോകണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ച സന്മാർഗത്തിൻ്റെ, ഹിദായത്തിൻ്റെ, നല്ല മാർഗത്തിൻ്റെ, നേരായ മാർഗത്തിൻ്റെ വഴികൾ നമ്മൾ തേടുകയും അവലംബിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണം. അതിൽപ്പെട്ട മാർഗങ്ങളാണ് പരിശുദ്ധമായ റമദാനു ശരീഫ് നമ്മുടെ മുന്നിൽ തുറന്നു കാണിക്കുന്നത്. പരിശുദ്ധ റമദാനു ശരീഫിൻ്റെ ഓരോ ദിവസങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കാൻ പറഞ്ഞത്, സ്വർഗം ചോദിക്കാൻ പറഞ്ഞതും അതിനുവേണ്ടിയാണ്. കാരണം നമ്മൾ ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അതാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ ആയുസ്സിൽ നൽകിയ ഏറ്റവും ധന്യമായ നിമിഷങ്ങളാണ് റമദാനു ശരീഫിലെ നിമിഷങ്ങളെന്ന് പറയുമ്പോൾ, ആ ധന്യമായ നിമിഷങ്ങളിൽ അവൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി കഠിനമായി പരിശ്രമിക്കൽ അത്യാവശ്യമാണ് എന്ന് ഏത് ബുദ്ധിയുള്ള മനുഷ്യനും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാകുന്ന സ്വർഗം സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി കഠിനമായി പരിശ്രമിക്കണമെന്ന്
നിന്ന് വിശുദ്ധമായ റമളാനു ശരീഫിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മോടെ എപ്പോഴും പരിശുദ്ധ റമളാനു ശരീഫിൻ്റെ എല്ലാ നിമിഷങ്ങളിലും സ്വർഗം ചോദിക്കാൻ, അള്ളാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്ന എന്ന് പ്രത്യേകം ചോദിക്കണമെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആ സ്വർഗം ചോദിച്ച് ഓരോ ദിവസങ്ങൾ അങ്ങനെ കഴിയുമ്പോൾ അവസാനത്തെ 10 വരുമ്പോൾ നമ്മൾ പ്രത്യേകമായ ഒരു ദൗത്യം തിരഞ്ഞെടുത്ത് ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധമായ റമളാനു ശരീഫിൻ്റെ ഏറ്റവും മർമ്മമായ അവസാനത്തെ ദിനരാത്രങ്ങളിൽ സ്വർഗം സമ്പാദിച്ചേ അടങ്ങൂ എന്ന രൂപത്തിൽ സ്വർഗത്തിന് വേണ്ടിയുള്ള കഠിനമായ പരിശ്രമങ്ങളാണ് അവസാന സമയത്ത് ഞാനും നിങ്ങളുമൊക്കെ ചെയ്യുന്നത്, ചെയ്യേണ്ടത്. ആ ദിവസങ്ങൾ, നിമിഷങ്ങളൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അപ്പോൾ നാം ഈ ഭൂമിലോകത്ത് ജീവിക്കുന്നത് സ്വർഗം സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ, ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയുള്ള നിക്ഷേപ കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ഇവിടെയുള്ളത്. ഈ കാലഘട്ടത്തിൽ നമ്മൾ നന്മകൾ ധാരാളം ചെയ്ത് ആ നന്മകൾ സ്വയത്തമാക്കി ധാരാളം നിക്ഷേപങ്ങൾ ഉണ്ടാക്കിയാൽ ആ നിക്ഷേപങ്ങളിലൂടെ നമുക്ക് അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്കെത്താൻ നിഷ്പ്രയാസമാണ് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാം. അള്ളാഹുദിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും, ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും നമ്മുടെ ഈ ലക്ഷ്യത്തിന് വേണ്ടി മനുഷ്യൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് റമളാനു ശരീഫ് വരുമ്പോൾ പരിശ്രമിക്കണമെന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. മഹാത്മാക്കളായ അള്ളാഹുവിൻ്റെ പൂർവികരായ പ്രവാചകന്മാരൊക്കെ ഈ ഭൂമിലോകത്ത് കഴിഞ്ഞുപോയിട്ടുണ്ട്. നമ്മൾ നേരത്തെ സംസാരിച്ചു, ആ പ്രവാചകന്മാരൊക്കെ ഈ ഭൂമിലോകത്ത് പ്രവർത്തിച്ചതൊക്കെ സ്വർഗത്തിന് വേണ്ടിയായിരുന്നു, ഈ നഷ്ടപ്പെട്ട തറവാട് വീണ്ടെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അവർ ആ ദൗത്യം ഏറ്റെടുത്തത് ആ നഷ്ടപ്പെട്ട തറവാട് വീണ്ടെടുക്കാൻ വേണ്ടി ഈ ഭൂമിലോകത്ത് സഹിച്ച ത്യാഗങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളുമൊക്കെ എത്ര വലുതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിൽ ഒരു വചനം കാണാം, അം ഹസിബത്തും അന്തദുഖുലുൽ ജന്നത ഫലം മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബലികും മസ്സതുഹുമുൽ ബസാ എന്ന് തുടങ്ങുന്ന വിശുദ്ധമായ വചനം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ നമ്മളോട് ചോദിക്കുകയാണ്, അം ഹസിബത്തും അന്തദുഖുലുൽ ജന്ന, സ്വർഗം എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ അനുഗ്രഹത്തിലേക്ക് എത്തിപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുകയാണോ? സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ ചുമ്മാ കടന്നു പോകാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. എന്താ കാരണം? എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർവികരായ പ്രവാചകന്മാരും അവരുടെ അനുയായികളും ആ സ്വർഗ സമ്പാദത്തിന് വേണ്ടി ഈ ഭൂമിലോകത്ത് സഹിച്ച ത്യാഗങ്ങൾ അള്ളാഹു തആല അനുസ്മരിപ്പിക്കുകയാണ്. ഖുർആനിലൂടെ ചോദിക്കുകയാണ്, അവർ ആ പ്രവാചകന്മാർ, മഹാനായ മൂസ നബി അലൈഹിസ്സലാം ഈ ഭൗതികമായ ലോകത്ത് പരീക്ഷണങ്ങളുടെ തീക്ഷ്ണമായ അനുഭവങ്ങൾ കടിച്ചിറക്കിയ പ്രവാചകനാണ് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം. ലോകം കണ്ട ഏറ്റവും വലിയ ശത്രുവിനോട് പോരാടി ആ ശത്രുവിൻ്റെ മുന്നിൽ പരിശുദ്ധമായ തൗഹീദിൻ്റെ വചനം ഉച്ചൈസ്തരം പ്രഖ്യാപിച്ച് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിലേക്ക് അവിടുത്തെ സമുദായത്തെ ആനയിച്ച മഹാവ്യക്തിത്വം മഹാനായ മൂസാ നബി അലൈഹിസ്സലാം. ആ മൂസാ നബി അലൈഹിസ്സലാം സഹിച്ച ത്യാഗങ്ങൾ എത്ര വലുതാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. ആ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനങ്ങൾ ലോക സമൂഹത്തോട് ചോദിക്കുന്നത്. മൂസാ നബി അലൈഹിസ്സലാം ഫിർഔൻ എന്ന് പറയുന്ന കൊടും ക്രൂരനായ മനുഷ്യൻ്റെ കിരാതമായ പ്രവർത്തനങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി അവർ പുറപ്പെട്ടു. കൂട്ടത്തിൽ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ അനുയായികളുമുണ്ട്, ഉമ്മത്തുകളുമുണ്ട്. അവർ ആ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ മുന്നോട്ടു പോകുമ്പോൾ അവരുടെ മുന്നിൽ ചെങ്കടൽ, മുന്നിൽ ശക്തമായ കടലാണ്, പിന്നിലാണെങ്കിൽ ഫിർഔനും കൂട്ടരും എല്ലാവിധ പ്രയാസങ്ങളോടുകൂടെ ഇവരെ കീഴ്പ്പെടുത്താനും നശിപ്പിക്കാനും വേണ്ടി ഇവരെ പിന്നിലൂടെ കടന്നു വരികയാണ്. അങ്ങനെ പിന്നിലേക്ക് മടങ്ങിയാലും പ്രയാസങ്ങൾ തന്നെ, മുന്നിലാണെങ്കിലും കടലു തന്നെ. ഇങ്ങനെ എങ്ങോട്ട് പോകാനും രക്ഷയില്ലാത്ത സമയത്ത് ആ സമുദായം മഹാനായ മൂസ നബി അലൈഹിസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, മത്താ നസ്റുല്ലാ, അള്ളാഹു സഹായിക്കുമെന്ന് നിങ്ങൾ എപ്പോഴും ഞങ്ങളോട് പറയാറുണ്ട്. അള്ളാഹു സഹായിക്കുമെന്ന വലിയ പ്രതീക്ഷയിലാണ് നിങ്ങളോടൊപ്പം ഞങ്ങൾ കൂടിയത്. മത്താ നസ്റുല്ലാ, എവിടെയാണ്
അള്ളാഹുവിൻ്റെ സഹായമെന്ന് ഗതികെട്ട് ചോദിച്ച ആ സമുദായത്തിൻ്റെ ചരിത്രം പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്. അത്രയേറെ ത്യാഗങ്ങൾ സഹിച്ച്, പ്രയാസങ്ങൾ സഹിച്ച് സ്വർഗസമ്പാദനത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരും അവിടുത്തെ അനുയായികളും ഈ ഭൂമിലോകത്ത് തീക്ഷ്ണമായ ത്യാഗോജ്ജ്വലമായ പ്രവർത്തനങ്ങളൊക്കെ സഹിച്ച് നേടിയെടുത്ത സ്വർഗത്തിലേക്ക് ചുമ്മാ നമ്മളങ്ങ് കടന്നുപോകുമെന്ന് വിചാരിക്കുന്നുണ്ടോ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗസമ്പാദനം എന്നുള്ളത് ചെറിയ കാര്യമല്ല എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. അതുകൊണ്ട് ആ പൂർവികരായ പ്രവാചകന്മാർ സഹിച്ച പ്രയാസങ്ങളൊന്നും ഈ ഭൂമിലോകത്ത് നമ്മൾ സഹിക്കുന്നില്ല എങ്കിലും നമുക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗസമ്പാദനത്തിന് വേണ്ടിയുള്ള നിക്ഷേപങ്ങൾക്ക് ധന്യമായ നിമിഷങ്ങളും അതുപോലെ തന്നെ സൽക്രമങ്ങളൊക്കെ പ്രവർത്തിച്ച് ധാരാളം നന്മകൾ സ്വയത്തമാക്കി ആ സ്വർഗം സമ്പാദിക്കാനുള്ള വഴികൾ അള്ളാഹു തആല തുറന്നിട്ടിരിക്കുകയാണ്. ആ വഴികൾ പരിശുദ്ധ റമളാനു ശരീഫിൽ ഒന്നുകൂടെ പ്രവിശാലമാക്കി അള്ളാഹു നൽകുകയാണ്. അത് സ്വയത്തമാക്കി അന്നത്തെ ആ സമുദായങ്ങൾ, പൂർവികരായ പ്രവാചകന്മാർ കഷ്ടപ്പെട്ട് ത്യാഗങ്ങൾ സഹിച്ച് നേടിയെടുത്ത ആ സ്വർഗം സമ്പാദിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമളാനു ശരീഫ് എല്ലാ വർഷവും നമുക്ക് ലഭിക്കുന്നത് ജീവിതത്തിലെ അനർഘമാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലങ്ങൾ സമ്പാദിക്കാനുള്ള സന്ദർഭങ്ങൾ, അവസരങ്ങൾ വെച്ച് നീട്ടുകയാണ്. ആ അവസരങ്ങളൊക്കെ സ്വയത്തമാക്കാനുള്ള സൽബുദ്ധി അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലഭിച്ച ഈ റമളാനു ശരീഫ് നമ്മുടെ ജീവിതത്തിലെ അവസാന റമളാനു ശരീഫ് ആക്കാതെ ജീവിതത്തിൽ ഒരുപാട് റമളാനുകളെ സ്വീകരിച്ച് ധന്യരായി പ്രതിഫലങ്ങൾ വാരിക്കൂട്ടി ജീവിതത്തിൻ്റെ ലക്ഷ്യമാകുന്ന സ്വർഗം സമ്പാദിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, കുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നമ്മെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ദുആവസിയത്ത് ചെയ്തവർ, ഈ പരിശ്രമങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുആവസിയത്തോടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ധന്യമായ നിമിഷങ്ങളാണ് നമ്മിലുള്ളത്. നമ്മിൽ അതിനേക്കാൾ ധന്യമായ ദിവസങ്ങളും നാളുകളും നിമിഷങ്ങളാണ് ഇനി വരാനിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി ദുആവസിയത്തോടുകൂടെ എന്നെയും എൻ്റെ കുടുംബത്തെയൊക്കെ നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന വസിയത്തോടെ എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. رمضان نجا رحمه.